കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 3-ാമത്തെ ദിവസം അധ്യായം 3 കർമ്മയോഗം. നമ്മുടെ 3-ാമത്തെ അധ്യായം കർമ്മയോഗം. 1-ാമത്തെ അധ്യായം ഏതായിരുന്നു? ഓർമ്മയുണ്ടോ? 1-ാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം. 2-ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം. 3-ാമത്തെ അധ്യായം കർമ്മയോഗം. അതെ, വലിയൊരു കാര്യമാണ് കർമ്മയോഗം. കർമ്മത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. നമ്മുടെ കർമ്മങ്ങൾ, അതാണ് നമുക്കിന്ന് അറിയേണ്ടത്, കർമ്മയോഗത്തെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇന്നലെ 2-ാമത്തെ അധ്യായത്തിൽ കുറെ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. എന്താണ് ആദ്യം പറഞ്ഞു തന്നത് നമുക്ക്? ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച്, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ആരാണെന്ന് പറഞ്ഞു തന്നു. ആരാണ്? ആത്മാവാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെന്തൊക്കെ പറഞ്ഞു? നമ്മുടെ ശരീരമല്ല, ആത്മാവാണ്. പിന്നെ സുഖദുഃഖങ്ങളുടെ പരവും പോക്കും ഏത് കാലഘട്ടവും കാലാവസ്ഥകളുടെ രീതിയിലാണെന്ന്. ഭഗവാൻ 6 ടൈപ്പിലാണ്: സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. അതെ. പിന്നെ നമ്മുടെ സ്ഥിതപ്രജ്ഞനാവണമെന്ന് ഭഗവാൻ എന്നിങ്ങനെ ആത്മസാക്ഷാത്കാരം, സ്ഥിതപ്രജ്ഞനാവണമെന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് സുഖം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അല്ലെ. ഫലം നോക്കാതെ, ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അത്രയും അതുപോലെ ഈ ക്ഷത്രിയൻ അതിനകത്ത് നമുക്ക് പറയുന്ന ഈ ക്ഷത്രിയൻ, ഒരു യുദ്ധം ചെയ്യുന്നതിന് ഒരു ക്ഷത്രിയന് ലഭിക്കുന്ന നേട്ടമായി ഭഗവാൻ പറയുന്നതാണ്. അതെ, അതായത് ക്ഷത്രിയനെ സംബന്ധിച്ച് യുദ്ധം ചെയ്തു കഴിഞ്ഞാല് യുദ്ധത്തിൽ മരണം സംഭവിച്ച നേരെ എവിടേക്ക് പോകാം? സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, അർജുനോട് പറഞ്ഞില്ലേ, നിനക്ക് എന്തായാലും ലാഭമാണ്, കാരണം അല്ലെങ്കിൽ നിനക്ക് ഇവിടെ രാജ്യം കിട്ടി രാജ്യം ഭരിക്കാൻ പറ്റും എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ 2-ാമത്തെ അധ്യായം ഓർമ്മ വന്നു എല്ലാവർക്കും അല്ലെ. എല്ലാ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ സാധിച്ചോ? ഓക്കെ. അപ്പൊ നമ്മളിന്ന് അധ്യായം 3, 3-ാമത്തെ അധ്യായം കർമ്മയോഗം. കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? കർമ്മം പ്രവൃത്തി അല്ലെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് എന്ത് പറയാം? ഈ കർമ്മം എന്ന് പറയും. ഈ കർമ്മത്തിന് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രാധാന്യമുണ്ട്. എന്താണ് അതിന്റെ പ്രാധാന്യം അറിയാവോ? കർമ്മത്തിന്റെ നല്ലത് ചെയ്താലും നല്ല ഫലം ഉണ്ടാവും. കർമ്മത്തിനനുസരിച്ച് ഒരു ജീവികളെ തിരിച്ചു കിട്ടുക. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. ഫലം കിട്ടുന്നത് ഫലേച്ഛയില്ലാണ്ട് ചെയ്യുന്നത്. ഒരു മിനിറ്റ്, ഒരു സംശയം ചോദിച്ചോട്ടെ. നല്ല കർമ്മം ചെയ്ത നല്ല ഫലം കിട്ടുന്ന ഉദ്ദേശിച്ചില്ല. ആ നല്ല ഫലം എന്താണെന്നൊന്ന് പറഞ്ഞെന്ന്. അതെന്താണ് നല്ല ഫലം ഉദ്ദേശിക്കുന്നത്? സമാധാനവും സന്തോഷം, സമാധാനം. നല്ല കർമ്മം ചെയ്ത് നമുക്ക് സന്തോഷം കിട്ടാറുണ്ടോ? അപ്പൊ സമാധാനം കിട്ടാറുണ്ടോ? ഈ ജന്മത്തെ കർമ്മത്തെ നോക്കിയായിരിക്കും അടുത്ത ജന്മം കിട്ടുക. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് നമുക്ക്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് വരുന്നത്? അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരത്തെ തീരുമാനിക്കുന്നത്.
നമ്മൾ ഇന്നലെ പറഞ്ഞു, എന്ത് പറഞ്ഞു? ഈ ആത്മാവിന്റെ ഒരു കവറാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറഞ്ഞു അല്ലെ? നമ്മൾ ഇന്നലെ പഠിച്ചത് അങ്ങനെയല്ലേ? ആത്മാവിന്റെ ഒരു കവറിങ് ആണത്. കാരണം ഒരു ഉടുപ്പ് മാറ്റി പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്ന പോലെയാണ് ആത്മാവ് എന്ത് ചെയ്യുന്നത്? ഒരു ശരീരം മാറ്റി അടുത്ത ശരീരം സ്വീകരിക്കുന്നത്. അത് മനുഷ്യന്റെ ശരീരം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല അല്ലേ? ഏത് ശരീരം വേണമെങ്കിലും എടുക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞു 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് കണ്ടു ഇല്ലേ? 84 ലക്ഷം ജീവഗണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്ത ഇനി വരുന്ന ജന്മങ്ങൾ മുഴുവൻ നമ്മൾ മനുഷ്യനായിരിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. അതാണ് തീരുമാനിക്കുന്നത്. എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് അടുത്ത ജന്മത്തില് നമ്മുടെ ശരീരം തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തില്, പൂർവ്വജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നമുക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നതും ഇപ്പൊ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലം, പുണ്യഫലം, നമ്മൾ അങ്ങനത്തെ ഒരു കർമ്മം ചെയ്തത് കൊണ്ടാണ് ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്കൊരു അവസരം കിട്ടിയത്. അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മള് കർമ്മയോഗം, കർമ്മം അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വലിയൊരു സബ്ജക്റ്റ് ആണ് എന്ത്? കർമ്മം. കർമ്മത്തിനെ കുറിച്ച് കുറെ ഉണ്ട്. നമ്മൾ അത്രയൊന്നും ഇല്ല പറയുന്നില്ല. അത്രയും കർമ്മത്തിന്റെ നിയമങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ ടെൻഷൻ ആവും. എന്ത് ചെയ്യുന്നാവും പിന്നെ നമ്മളെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ നമ്മളെ കർമ്മയോഗം എന്നാണ് 3-ാമത്തെ അധ്യായം. അപ്പൊ ഇവിടെ 3-ാമത്തെ അപ്പൊ കർമ്മം നമുക്ക് 3 തരത്തിൽ പറയാം. നിഷ്കാമ കർമ്മമുണ്ട്, സകാമ കർമ്മമുണ്ട്, കർമ്മയോഗം ഉണ്ട്, അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണ്ട്. അപ്പൊ ഫസ്റ്റത്തെ നിഷ്കാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാല് നിഷ്കാമ കർമ്മം. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. അതാണ് എന്ത്? നിഷ്കാമ കർമ്മം. കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലത്തിൽ നമുക്ക് ഒരിക്കലും ആഗ്രഹമില്ല, ആസക്തി ഇല്ല. അത്തരത്തിൽ കർമ്മം ചെയ്യുന്നതാണ് എന്ത്? നിഷ്കാമ കർമ്മം. ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. സകാമ കർമ്മം എന്ന് പറഞ്ഞാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ നമുക്ക് എന്ത് പറയാം? സകാമ കർമ്മം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്താല് സകാമ കർമ്മം. ആ സകാമ കർമ്മം ചെയ്താൽ നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ വരണം. ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ വരും. അതാണ് സകാമ കർമ്മങ്ങൾ. സകാമ കർമ്മം അത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ സകാമ കർമ്മം. ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്താൽ അത് നിഷ്കാമ കർമ്മം. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതാണ് എന്ത്? കൃഷ്ണാവബോധം, കർമ്മയോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ കർമ്മയോഗം. ഭക്തിയുത സേവനം എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു, നമ്മളൊരു ഡ്യൂട്ടി ആയിട്ട് ചെയ്തുകൊണ്ട് പോകുന്നു. പക്ഷെ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് അതിന്റെ ഫലങ്ങൾ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് എന്ത്? കർമ്മയോഗം, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തില് കർമ്മം ചെയ്യുക എന്ന് പറയുന്നത്. അത് 3 തരത്തിലപ്പോ നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മത്തിന് നമുക്ക് വേറൊരു പേരും കൂടി പറയാം. അപ്പം 3 കർമ്മങ്ങള് നിഷ്കാമകർമ്മം, സകാമകർമ്മം, പിന്നെ കർമ്മയോഗം, അങ്ങനെയാണോ? പറയാ. അതെ, കർമ്മയോഗം. അപ്പോ ഈ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുന്നവർ ആരായിരിക്കും? ബുദ്ധിയുള്ളവരാ ചെയ്യുക അല്ലെ? കാരണം അവർക്ക് മനസ്സിലായി എന്താണ്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അതായത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്താലാണ് നമുക്ക് എന്ത് വരുന്നത്? നമുക്ക് അതിന്റെ ഫലങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പൊ സാധാരണ ബുദ്ധിയുള്ളവരാണ് എന്ത് ചെയ്യുക? കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്യുക അല്ലെ? അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 3 കർമ്മയോഗം. 3-ാമത്തെ അധ്യായം കർമ്മയോഗം. ഒരു മിനിറ്റ്, നമ്മളെ സ്ലൈഡ് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. അധ്യായം 3 കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ. ബുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ബുദ്ധി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തെയാണ്. ബുദ്ധിയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നല്ലതെങ്കിൽ, കൃഷ്ണാവബോധ പ്രവർത്തനമാണ് നല്ലതെങ്കിൽ പിന്നെ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്.
പിന്നെന്താ പറയുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ അങ്ങ് എനിക്ക് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധിയെ അങ്ങ് അമ്പരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അർജുനൻ പറയുന്നു, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. അപ്പൊ എനിക്ക് ഇതിലേറ്റവും ശ്രേയസ്കരമായത് തത് ഏകം വദ, ആ ഒന്നിനെ കുറിച്ച്, എനിക്ക് ശ്രേയസ്കരമായ ആ ഒന്നിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ന കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച്ചാ സന്യാസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. ഭഗവാൻ പറയാണ്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ പറയുന്നു, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം. ഇപ്പൊ നമുക്ക് മനസ്സിലായി, കർമ്മം ചെയ്ത് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെന്നാ കർമ്മം ചെയ്യാതിരിക്കാന്ന് വിചാരിച്ചാലും നമുക്ക് എന്തില്ല, കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകാൻ പോകുന്നില്ല മാത്രം. അപ്പൊ അത് പോട്ടെ, എന്നാ സന്യസിക്കാന്ന് വിചാരിച്ചാലോ, സന്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. ഭഗവാൻ പറയുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത് ഇവിടെ? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തേ പറ്റൂന്ന് ഭഗവാനോട് പറഞ്ഞുതരാണ് നമുക്ക്. അതായത് ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കണമെങ്കിൽ പോലും വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് ശുദ്ധനായിട്ട് സംശുദ്ധനായിട്ട് വേണം ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാനായിട്ട്. അല്ലാതെ നമുക്ക് സന്യാസം സ്വീകരിക്കാനും സാധിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ്. എല്ലാവരും അവരവർക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തേ തീരൂ എന്നുള്ളത് ഇവിടെ ആര് പറയുന്നു? ഭഗവാൻ പറയുന്നു. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങനെ ചെയ്താൽ മുക്തരാകാനും പോകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ നമ്മള് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ചെയ്തേ പറ്റൂ. ഇപ്പൊ സന്യാസം എന്ന് പറയുന്നത് നമ്മുടെ 4 ആശ്രമങ്ങളിലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന ആശ്രമമാണ് സന്യാസം. അതായത് ഫസ്റ്റത്തേതാണ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതാണ് നമ്മുടെ 4 ആശ്രമ വ്യവസ്ഥകള്. ഫസ്റ്റത്തെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ 4ാമത്താണ് ഇത് സന്യാസം. അപ്പൊ നമ്മളിപ്പോ നേരെ സന്യാസത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. അപ്പൊ നമ്മളോട് ഭഗവാൻ എന്താ പറയണത്? ഇപ്പൊ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, അതാണ് നമുക്ക് ഏത് പറയാം? ബ്രഹ്മചര്യം എന്ന് പറയാം. ഒരു 25 വയസ്സ് വരെയൊക്കെ നമുക്ക് ബ്രഹ്മചര്യത്തിന്റെ ഒരു അവസ്ഥയാണെന്ന് പറയാം. ബ്രഹ്മചര്യത്തിന് ശേഷം നമ്മൾ എങ്ങോട്ട് കടന്നു? ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. അപ്പൊ ഗൃഹസ്ഥത്തിലേക്ക് കടന്നപ്പോ എന്തായി? നമ്മൾ കല്യാണം കഴിച്ചു, കുടുംബമായി, കുട്ടികളായി, പിന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങളായി. അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, ജോലി വേണം, വീട് വേണം, അങ്ങനെ കുറെ ഉത്തരവാദിത്തങ്ങൾ വന്നു നമുക്ക്. അപ്പൊ അതൊക്കെ നമ്മൾ പാലിക്കണം. ഗൃഹസ്ഥനായി. ഗൃഹസ്ഥൻ കഴിഞ്ഞ് അടുത്തത് വാനപ്രസ്ഥം. 50 വയസ്സ് വരെ ഗൃഹസ്ഥം. അത് കഴിഞ്ഞിട്ട് 51 മുതൽ വാനപ്രസ്ഥം. നമ്മൾ എന്ത് ചെയ്യാം? നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആരെ ഏൽപ്പിക്കുക? മക്കളെയൊക്കെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാം. അത് കഴിഞ്ഞിട്ട് 50 വയസ്സിൽ തുടങ്ങി 51 വയസ്സിൽ തുടങ്ങി എത്ര വയസ്സ് വരെ പോകാം? ഒരു 75 വയസ്സ് വരെ പോകും അല്ലെ നമുക്ക്. അത് കഴിഞ്ഞിട്ട്, കാരണം 100 വയസ്സ് വരെയാണ് ആയുസ്. നമ്മൾ ഇന്നലെ കണ്ടു, ഇന്നലെ പറഞ്ഞതില്ല, വരുന്നുള്ളൂ അല്ലെ, സോറി. അപ്പോ നമ്മൾ എന്താണ് 75 വയസ്സ് കഴിഞ്ഞാൽ അടുത്തത് ലാസ്റ്റ് ആണ് എന്ത്? സന്യാസം വരുന്നത്, പരിത്യാഗം. അപ്പൊ നമ്മൾ എന്താണ്? എല്ലാം വിട്ട് പരിത്യാഗം ചെയ്യാനാ പറയണത് നമ്മളോട്. അപ്പോ 4 അവസ്ഥ. അപ്പൊ നമ്മളിപ്പോ നേരെ വാനപ്രസ്ഥം കഴിഞ്ഞിട്ട്, വാനപ്രസ്ഥല്ല, ഫസ്റ്റത്തേതാണ് ബ്രഹ്മചര്യം കഴിഞ്ഞ് നേരെ നമ്മൾ സന്യാസത്തിലേക്ക് കടന്നു കഴിഞ്ഞാലും ആ ബ്രഹ്മചര്യത്തിൽ നമ്മൾ പറഞ്ഞ 25 വയസ്സ് വരെ നമ്മൾ പറഞ്ഞു. അപ്പോഴും നമുക്ക് ആരൊക്കെയുണ്ട്? നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, നമുക്ക് സഹോദരങ്ങളുണ്ട്. നമ്മളൊരു കുടുംബത്തിൽ ജന്മം എടുത്തതാണ് നമുക്ക്. അപ്പൊ നമുക്ക് അവിടെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. അത് നമ്മള് ശരിയാക്കിയിട്ട് വേണം നമുക്ക് എന്തിലേക്ക് കടക്കാൻ? സന്യാസത്തിലേക്ക് കടക്കാൻ. അതല്ല, ഗൃഹസ്ഥനാണെങ്കിലും നേരെ സന്യാസത്തിലേക്ക് കടന്നാൽ എന്താ സംഭവിക്കുക? അപ്പോഴും ഇത് തന്നെ. നമുക്കപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു വരുന്നത്? നമുക്ക് ഓരോരുത്തർക്കും നമ്മള് ഈ ഒരു ഭൗതികമായ ലോകത്ത് നമ്മളൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ കർമ്മങ്ങളുണ്ട് നമുക്ക്. അപ്പൊ ആ കർമ്മങ്ങൾ മുഴുവനും ചെയ്യാതെ നമ്മൾക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മങ്ങൾ ചെയ്തേ പറ്റൂ. കർമ്മം ചെയ്യാതിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് മുക്തരാകാനും സാധിക്കില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യാതിരിക്കാൻ എന്നാൽ സന്യാസം ചെയ്യാന്ന് വെച്ചാലോ അതും പറ്റില്ല. കാരണം അതിൽ പൂർണ്ണത കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള്
നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് സംശുദ്ധരായിട്ട് വേണം നമുക്ക് എന്ത് പോകാൻ, സന്യാസത്തിലേക്ക് കടക്കാൻ. അല്ലാതെ സന്യാസം കടക്കുന്നതിനും ആരും അനുകൂലിക്കുന്നില്ല, ഭഗവാൻ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് പറയാണ് ഇവിടെ. അപ്പോ ഇനി ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ്. യജ്ഞാർത്ഥാത് കർമ്മണോ നത്യ ലോകോയം കർമ്മ ബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘാസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ കർമ്മം ചെയ്യണം, അതെങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ഒട്ടും പറ്റില്ല എന്നുള്ളത് ഭഗവാൻ തീർത്തു പറഞ്ഞു. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുക നമ്മൾ വിചാരിച്ചു, ഒന്നും ചെയ്യൂല ഞാനെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നാലും നമ്മളെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കും, നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കും, നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇതൊക്കെ എന്ത് ചെയ്യാണ് അവിടെ? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അപ്പോഴും നമ്മൾ. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്നത് കർമ്മം എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഭൗതിക ലോകത്തോടത് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ സാധിക്കും. അപ്പൊ നിനക്ക് എന്നും ബന്ധമുക്തനായിരിക്കണമെങ്കിൽ നീ എന്ത് വേണം? നിന്റെ കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കണം. അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ കർമ്മങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് ഈ ബന്ധനത്തിൽ ഉണ്ടാവില്ല, ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. എവിടെയാണ് ബന്ധനം? ഈ ഭൗതിക ലോകത്ത്. ഭൗതിക ലോകത്തിലാണ് ബന്ധനമുള്ളത്, ഭൗതിക ലോകത്താണ് നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക, ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മളോട് എന്ത് പറഞ്ഞു? കർമ്മം ചെയ്യണം എന്ന് തീർത്തു പറഞ്ഞു. ആ കർമ്മം ചെയ്യുമ്പോൾ ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം ചെയ്യേണ്ടതെന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇവിടെ രണ്ട് മെയിൻ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന്, കർമ്മം ചെയ്തേ പറ്റൂ. ആ ചെയ്യുന്ന കർമ്മം ഭഗവാന്റെ തൃപ്തിക്കായിട്ടായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടത് എന്നും ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തന്നു. ഇനി അടുത്തത് എന്താ പറഞ്ഞത് ഇവിടെ? യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി പുച്യതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ വിഷ്ണുവിനായുള്ള കർമ്മം ചെയ്യേണ്ടത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മളോട് ഇവിടെ ഇനി അടുത്തത് പറയുന്നത് നമ്മൾ എന്നും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം, യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മളവിടെ ഭഗവാന് സമർപ്പിക്കും, ഭക്ഷണം സമർപ്പിക്കും. അങ്ങനെ അന്നം സമർപ്പിക്കുമ്പോൾ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ നമ്മൾ യജ്ഞങ്ങളിൽ എന്ത് ചെയ്യും? ഭഗവാന് നിവേദ്യം കൊടുക്കും നമ്മൾ അല്ലെ. അപ്പൊ നമ്മളത് പ്രസാദമായിട്ട് നമുക്കത് കിട്ടും. അപ്പൊ നമ്മളത് ഭക്ഷിക്കുമ്പോൾ നമുക്ക് എന്താണ്? സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകാൻ നമുക്ക് സാധിക്കും, എല്ലാ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്ന്. കാരണം ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി എന്ത് മാറും? അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് മാറാണ്. അപ്പൊ അതിലെ എല്ലാ പാപങ്ങളും ഇല്ലാതാകാണ്. നേരെ മറിച്ച് സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കാതെ നമ്മൾ സ്വയം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നും കൂടി ഭഗവാൻ പറഞ്ഞു. അപ്പോ യജ്ഞം ചെയ്യണം. ആ യജ്ഞത്തിന് നിവേദിക്കപ്പെടുന്ന അന്നം, യജ്ഞത്തിൽ നിവേദിച്ച ആ അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് അത് പ്രസാദമായിട്ട് മാറിയത് ഭഗവാന് നിവേദിച്ചു. അപ്പൊ നമുക്കത് എന്തായിട്ട് കിട്ടി? ഭഗവാന്റെ കാരുണ്യമായിട്ട് പ്രസാദമായിട്ട് കിട്ടി. അത് നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമുക്ക് സർവ്വ പാപങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഭഗവാന് സമർപ്പിക്കാതെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നും കൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ അല്ലാതെ കഴിക്കുന്നവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇസ്കോണില് നമ്മള് ഭഗവാന് ഭക്ഷണം
നിവേദിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. എല്ലാ ഭക്ഷണങ്ങളും, അതായത് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസും, പിന്നെ പാലുൽപ്പന്നങ്ങൾ, തൈര്, എല്ലാതും, പിന്നെ ചോറ്, കറികൾ, എല്ലാതും നമ്മൾ എന്ത് ചെയ്യും? നോൺ വെജ് അല്ലാത്ത, ഉള്ളി വെളുത്തുള്ളി ചേർക്കാത്ത എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ചിട്ട് അതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതെന്താണ്? ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതില് നമ്മൾ അറിഞ്ഞും അറിയാതെ കുറേ പാപങ്ങളൊക്കെ ഉണ്ടാവും ഓരോന്നിനും. ഇതൊക്കെ നമ്മൾ പിന്നീട് പഠിക്കുക, അതിൽ വരുന്ന പാപങ്ങൾ എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടി അതെന്തായിട്ട് മാറി? അത് ഭഗവാന്റെ പ്രസാദമായിട്ട് മാറി. അപ്പൊ നമുക്കത് കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കാണ്? നമ്മളെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രസാദം, നമ്മുടെ എല്ലാ ദുഃഖത്തിനും പരിഹാരമാണ് എന്ത്? ഭഗവാന്റെ പ്രസാദം കഴിച്ചാൽ എന്ന് പറയാം നമുക്ക്. ഇനി അടുത്തത് അതിനെക്കുറിച്ച് പറയാണ് ഇത്തിരി കൂടിയും. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാ സമോദ്ഭവഃ. നമ്മൾ എന്തിനാണ് അത് സമർപ്പിക്കണമെന്നുള്ളത് നമുക്കൊരു ഉദാഹരണമല്ല, നമുക്കതിനൊരു എക്സ്പ്ലനേഷൻ കിട്ടാണ് ഇവിടെ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴയാണെങ്കിലോ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാര കർമ്മങ്ങളിൽ നിന്നും. അപ്പോ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ എന്താ ആവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. ഈ ധാന്യങ്ങൾ നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? മഴ മൂലമാണ് ഈ ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. മഴ എങ്ങനെയാ ഉണ്ടാകുന്നത്? യജ്ഞങ്ങൾ ചെയ്യുമ്പോഴാണ് മഴ ഉണ്ടാകുന്നത്. ഈ യജ്ഞങ്ങൾ നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമ്മളെ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിധിപ്രകാരമുള്ള കർമ്മം ഏതാണെന്ന് നമുക്ക് അറിയാൻ എങ്ങനെ സാധിക്കും? നമ്മുടെ ശാസ്ത്രങ്ങളിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും. ഈ ശാസ്ത്രങ്ങൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്, അല്ലെ? അപ്പോ എല്ലാത്തിന്റെയും മൂലം സ്ഥാനം എവിടെന്നാ വരുന്നത്? എല്ലാതും എവിടെന്നാ തുടങ്ങുന്നത്? ഭഗവാനിൽ നിന്ന്. അപ്പൊ ഭഗവാൻ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ, നമുക്കൊക്കെ ധാന്യങ്ങൾ വേണം ജീവിക്കാനായിട്ട്. ആ ധാന്യങ്ങൾ കിട്ടണമെങ്കിൽ എന്ത് വേണം? മഴ വേണം. മഴ എങ്ങനെ കിട്ടും? യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ദേവന്മാരെ സന്തോഷിപ്പിച്ച ദേവന്മാര് നമുക്ക് മഴ തരും. നമുക്കറിയാം പ്രകൃതിയിലെ കുറെ ഓരോരുത്തരുടെ കയ്യിലാണ് അല്ലെ ഭഗവാൻ നിയന്ത്രണം ഏൽപ്പിച്ചിട്ട്. അപ്പൊ അത് മഴ കിട്ടും. ഈ യജ്ഞങ്ങൾ നമുക്ക് എങ്ങനെ കിട്ടും? വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഈ നമ്മളെ വിധിപ്രകാരമുള്ള കർമ്മം ഏതാണെന്ന് നമുക്ക് എങ്ങനെ അറിയാം? ശാസ്ത്രങ്ങളിൽ തന്നിട്ടുണ്ടാവും. എങ്ങനെയാണ് നമ്മളെ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ എന്താണെന്നുള്ളത് നമുക്കത് അറിയാനായിട്ട് സാധിക്കും. ഓരോ യുഗത്തിനും ഓരോ കർമ്മങ്ങൾ പറയുന്നുണ്ട്, ഓരോ യജ്ഞങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് എവിടെ നിന്ന് കിട്ടുക? ശാസ്ത്രങ്ങളിലാണ് ഇതൊക്കെ തന്നിരിക്കുന്നത്. ഇതിന്റെ ആ സൈക്കിള് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ശാസ്ത്രങ്ങൾ, വേദങ്ങൾ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ആദ്യം ബ്രഹ്മാവിന് കൊടുത്തു. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? വേദങ്ങള്, ശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്നത്. തേനേ ബ്രഹ്മഹൃദായ ആദി കവയെ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആ ജ്ഞാനം ഭഗവാൻ ആദ്യം കൊടുക്കുന്നത്. അങ്ങനെ ആ വേദങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ശാസ്ത്രങ്ങളിൽ നിന്ന് നമ്മുടെ കർത്തവ്യങ്ങൾ മനസ്സിലായി. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു? കർമ്മം ചെയ്തു. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു. യജ്ഞങ്ങൾ അനുഷ്ഠിച്ചപ്പോ എന്ത് കിട്ടി? മഴ കിട്ടി. മഴ കിട്ടിയപ്പോ ധാന്യങ്ങൾ ഉണ്ടായി. ഈ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി. നമ്മളത് ആർക്ക് തന്നെ സമർപ്പിക്കുന്നു? ഭഗവാന് തന്നെ സമർപ്പിക്കുന്നത്. ഭഗവാൻ കാരണം കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. അപ്പൊ നമ്മളത് ഭഗവാന് തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു. മനസ്സിലായോ? നമ്മളപ്പോ ശാസ്ത്രങ്ങൾ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ആ ശാസ്ത്രങ്ങൾ പ്രകാരം നമുക്ക് നമ്മുടെ കർത്തവ്യങ്ങൾ മനസ്സിലായി. അത് പ്രകാരം നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു. ആ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചപ്പോ നമുക്ക് മഴ കിട്ടി. മഴ കിട്ടിയപ്പോ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടായി. ആ ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കി. നമ്മളത് ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിക്കുന്നു. ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓരോ യുഗങ്ങൾക്കും ഓരോ കർമ്മങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനെ പറ്റി ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയോ? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? അപ്പൊ നമുക്ക് ഇനി അടുത്തത് വരുന്നത്, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ ഓരോ യുഗത്തിലും ഓരോ തരത്തിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോ ആദ്യം നമ്മൾ സത്യയുഗം എടുത്താല് ആ സത്യയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ധ്യാനം ചെയ്യാനാണ്, ധ്യാനിക്കാനാണ് നമുക്ക് സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സത്യയുഗത്തില് ഉള്ള മനുഷ്യരുടെ ആയുസ് എന്ന് പറഞ്ഞാല് 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. ഒന്ന് ആലോചിച്ച് നോക്കണം. 1,00,000 വർഷമാണ് സത്യയുഗത്തിലുള്ളവരുടെ ആയുസ്. അപ്പൊ അവർക്ക് സത്യയുഗത്തിൽ ജന്മമെടുത്തവർക്ക് അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് എന്താണ് അവർക്ക് ചെയ്യേണ്ട യജ്ഞം? ധ്യാനത്തിലൂടെയാണ് പരമാത്മാവിനെ, നമ്മൾ പഠിച്ചില്ലേ ബ്രഹ്മം പരമാത്മാ ഭഗവാനില്, ആ പരമാത്മാവിനെ തപസ്സിലൂടെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ച്. അത് ഏത് യുഗത്തിലാണ് എളുപ്പം? സത്യയുഗത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതല്ല
രണ്ടാമത്തെ യുഗം ത്രേതായുഗം വന്നപ്പോഴെന്തായി? മനുഷ്യരുടെ ആയുസ് 1,00,000-ൽ നിന്ന് 10,000 ആയിട്ട് കുറഞ്ഞു. 10,000 വർഷമായി അവരുടെ ആയുസ്. ത്രേതായുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ തന്നെയാണ് പറഞ്ഞത്. ത്രേതായുഗത്തില് സാക്ഷാത്കാരത്തിനായിട്ട് എന്താ ചെയ്യേണ്ടത്? യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ത്രേതായുഗത്തിൽ വന്നപ്പോ നമ്മുടെ ആയുസ് എത്രയായി? 10,000 വർഷമായിട്ട് മാറുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് ദ്വാപരയുഗം. ദ്വാപരയുഗം വന്നപ്പോ നമ്മുടെ ആയുസ് 10,000-ൽ നിന്ന് 1000 വർഷമായിട്ട് കുറഞ്ഞു. എന്നിട്ട് ദ്വാപരയുഗത്തിൽ എന്ത് ചെയ്യണം? വിഗ്രഹാരാധനയിലൂടെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ സത്യയുഗത്തിലെ ധ്യാനത്തിലൂടെയും ത്രേതായുഗത്തിലെ യജ്ഞത്തിലൂടെയും ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അത് കഴിഞ്ഞ് കലിയുഗം വന്നപ്പോ ഈ 1000-ൽ നിന്ന് ദ്വാപരയുഗത്തിൽ ഉണ്ടായിരുന്ന 1000 വർഷത്തെ ആയുസ് കലിയുഗം വന്നപ്പോ എത്രയായി മാറി? 100 വർഷമായിട്ടും കുറഞ്ഞു. കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഭഗവാന്റെ നാമ സങ്കീർത്തനം ചെയ്യാനാണ് നമുക്ക് എവിടെ പറഞ്ഞിരിക്കുന്നത്? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആയുസ് തന്നെ 1,00,000 സത്യയുഗത്തിൽ ഉണ്ടായിരുന്ന ആയുസ് കലിയുഗത്തിൽ വന്നപ്പോ അത് എത്രയായി മാറി? 100 കുറഞ്ഞു. കലിയുഗത്തിലെ ധ്യാനം പറഞ്ഞു, ത്രേതായുഗത്തിലെ യജ്ഞം പറഞ്ഞു, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന പറഞ്ഞു. പക്ഷെ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യുക. ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്താൽ മാത്രം ഈ സത്യയുഗത്തിലെ ധ്യാനത്തിലൂടെയും ത്രേതായുഗത്തിലെ യജ്ഞത്തിലൂടെയും ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന ചെയ്യുന്നതിലൂടെയും കിട്ടുന്ന അതേ ഫലം നമുക്ക് എവിടെ കിട്ടും? കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനം ചെയ്യുന്നതിലൂടെ കിട്ടും. കാരണം ഇത് ഓരോ നമ്മുടെ ശാസ്ത്രത്തില് ഓരോ യുഗത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി. ഇപ്പൊ നമുക്ക് ദ്വാപരയുഗത്തിന് കഴിഞ്ഞിട്ടാണ് കലിയുഗം തുടങ്ങുന്നത് അല്ലെ? അതുകൊണ്ട് നമുക്കറിയാം നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വിഗ്രഹാരാധനകൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇപ്പൊ വിഗ്രഹാരാധന ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിന് കുറെ സാധനങ്ങൾ വേണം. പുഷ്പം വേണം, നെയ്യ് വേണം, ചെയ്യാനൊരു വ്യക്തി വേണം, ഇതൊക്കെ വേണം. പക്ഷെ ഈ കലിയുഗം എന്ന് പറഞ്ഞ എന്താണ്? കലഹത്തിന്റെ യുഗമാണ്, കാപ്പട്ടി നിറഞ്ഞ യുഗമാണ്. മനുഷ്യർക്ക് പരിശുദ്ധിയില്ല, കിട്ടുന്ന വസ്തുക്കൾക്ക് പരിശുദ്ധിയില്ല, എല്ലാ തരത്തിലും എന്താണ്? അത്രയും മോശമായിട്ടുള്ള ഒരു യുഗമായിട്ടാണ് എന്ത് പറയുന്നത്? കലിയുഗത്തെ പറയുന്നത്. സത്യയുഗത്തെയും ത്രേതായുഗത്തെയും ദ്വാപരയുഗത്തെയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ. അപ്പോ ഈ യുഗത്തിൽ നമ്മളിപ്പോ വിഗ്രഹാരാധന നടത്താൻ ഉപയോഗിക്കുന്ന പുഷ്പങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന നെയ്യ് തന്നെ നമുക്കറിയാം, പരിശുദ്ധമായ നെയ്യ് പോലും കിട്ടാനായിട്ട് ഇല്ലാത്തൊരു സമയമാണ്. കുറെ നമുക്കറിയാം, വീട്ടിലുണ്ടാക്കുന്ന അല്ലാത്തൊക്കെ നമുക്ക് അങ്ങനെ മാർക്കറ്റിൽ മേടിക്കുന്നത്. പിന്നെ ചെയ്യുന്ന വ്യക്തിക്കും എന്തുണ്ടാവില്ല? പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. ആ ചെയ്യുന്ന വ്യക്തിക്കും ആ പരിശുദ്ധി ഉണ്ടാവണില്ല. അതുകൊണ്ടാണ് നമ്മളോട് എന്ത് പറയുന്നത്? കലിയുഗത്തില് ഹരിനാമ സങ്കീർത്തനം ചെയ്യാൻ, ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യാനാണ് ആരോട് പറയുന്നത്? കലിയുഗത്തിലെ ജനങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് നമ്മൾ ഏത് യുഗത്തിലെ? ഇപ്പോ കലിയുഗത്തിലാണ്. അപ്പൊ കലിയുഗത്തില് എത്ര നാളായി കലിയുഗം തുടങ്ങിയിട്ട് അറിയാവോ? 5000 വർഷം. 5000 വർഷം കഴിഞ്ഞു. 5500 വർഷം കഴിഞ്ഞു പോയി കലിയുഗം തുടങ്ങിയിട്ട്. അപ്പൊ നമ്മളിപ്പോ കലിയുഗത്തിലാണ്. അപ്പൊ കലിയുഗത്തില് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി എന്നാണ് നമുക്ക് പറയുന്നത്. അപ്പോ ഇത് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 32-ാം ശ്ലോകത്തിലും ശ്രീമദ് ഭാഗവതം 12-ാമത്തെ സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിലും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായം 25-ാം ശ്ലോകത്തിലും ഭഗവാൻ ഇത് പറയുന്നുണ്ട്. അത് നമുക്ക് പഠിക്കാൻ വരുന്ന ശ്ലോകമാണ്. അതിലും ഭഗവാൻ പറയുന്നുണ്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാൻ നാമരൂപത്തില് നമുക്ക് ഭഗവാനെ ജപിക്കാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിന് ഭഗവാൻ നമുക്ക് ഇത്രയും ആധികാരികമായിട്ട് എങ്ങനെ പറയാൻ സാധിക്കുന്നത്? ഭഗവാൻ സ്വയം കലിയുഗത്തില് 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സ്വയം അവതരിച്ച് ഭഗവാൻ നമുക്കിത് കാണിച്ചു തന്നു. ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചുകൊണ്ട് ഭഗവാൻ എങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കണം, എങ്ങനെയാണ് ഭഗവാനോടൊരു ഭക്തൻ പ്രവർത്തിക്കേണ്ടതെന്ന് ഭഗവാൻ സ്വയം അവതരിച്ച് കാണിച്ചു തന്നു. അതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച് ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത്, അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്തി പ്രചരിപ്പിക്കേണ്ടത് എന്നുള്ളത് സ്വയം വന്ന് കാണിച്ചു തന്നതാണ് ആര്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളും. ഭഗവാൻ അവതരിക്കുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല വരാം, ഭഗവാന്റെ കൂടെ ഭഗവാന്റെ സഹചാരികൾ ഉണ്ടാവും.
അപ്പൊ അങ്ങനെ അവര് വന്നിട്ട് നമുക്ക് പറഞ്ഞു തന്നതാണ് ഭഗവാന്റെ നാമം ജപിക്കണം എന്നുള്ളത്. അപ്പൊ അതില് നമ്മളപ്പോ ഈ 5 പേരെ നമ്മൾ പ്രണവം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങുന്നത്. ഈ 5 പേരെന്ന് പറയുന്നത്, ഒന്ന് ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. രണ്ടാമത്തത് നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമന്റെ അവതാരമാണ്. ആര്? നിത്യാനന്ദ പ്രഭു. ശ്രീ അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് മഹാദേവൻ, ശിവന്റെയും വിഷ്ണുവിന്റെയും കൂടിയിട്ടുള്ള അവതാരമാണ്. ആര്? അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. വ്യാസദേവനല്ല, ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. അപ്പൊ ഈ 5 പേരെ പ്രണാമം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? പഞ്ചതത്വം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. പഞ്ചതത്വം, ഈ അറിയപ്പെടുന്നത് 5 തത്വങ്ങൾ, പഞ്ചതത്വം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ശ്രീ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. അപ്പൊ ഇവിടെ ഭഗവാൻ സ്വയം അവതരിച്ചിട്ടാണ് എന്ത് പറഞ്ഞത്? നമ്മൾ എന്ത് ചെയ്യണം, കലിയുഗത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ഭക്തന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ട് അതെങ്ങനെ ചെയ്യണം എന്നും കൂടിയിട്ട് ആര് കാണിച്ചു തന്നു? ഭഗവാൻ കാണിച്ചു തന്നു. അതാണ് ചൈതന്യ മഹാപ്രഭു കലിയുഗത്തില് വന്ന ഭഗവാന്റെ ഒരു രഹസ്യ അവതാരമാണ്. അപ്പൊ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം എന്താണെന്നും കൂടി നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കലിയുഗത്തിൽ നമ്മൾ ചൊല്ലേണ്ടത് എന്ത് മന്ത്രമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണെന്നും കൂടിയിട്ട് ആര് പറഞ്ഞു തന്നു? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നു നമുക്ക്. എന്തുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ചൊല്ലുന്നത്? നമ്മളെ സംശയമാണ് അതല്ലേ? കാരണം നമ്മൾ പണ്ടേ കേട്ട് പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചൊല്ലുന്ന ഒരു സംശയം നമ്മളിൽ ഉണ്ടാകാം. ഈ ഹരേ രാമ മന്ത്രം നമ്മൾ പറഞ്ഞു പണ്ടേ നമ്മൾ കേൾക്കുന്നതാണെന്ന്. അതെന്ത് മന്ത്രമാണ്? വേദമന്ത്രാണത്. നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ് എന്ത്? ഹരേ രാമ മന്ത്രം. അപ്പൊ വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? അതില് കുറെ നിയമങ്ങളും നിബന്ധനകളും ചിട്ടകളും ഉണ്ടാവും. ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ രാവിലെ ഇന്ന സമയത്ത് നമ്മൾ ചൊല്ലണം, ഇന്ന ദിക്കിലേക്ക് തിരിഞ്ഞിരുന്ന് ചൊല്ലണം, അങ്ങനെ കുറെ നിയമങ്ങൾ ഉണ്ടാവും നമുക്ക്. ഈ നമ്മളെ ഇരിക്കുന്ന പൊസിഷൻ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ കുറെ നിയമങ്ങളും വശങ്ങളും ഉണ്ടാവും. പക്ഷെ അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല. ഈ കലിയുഗത്തില് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ് നമുക്ക്. കാരണം കലിയുഗത്തിലുള്ള ജനങ്ങള് പൊതുവെ എങ്ങനെയുള്ളവരാണ്? കലിയുഗത്തിലെ അല്പായുസുക്കളാണ്. പിന്നെന്താണ്? വഴക്കാളികളാണ്, മടിയന്മാരാണ്, തെറ്റായിട്ടുള്ള വഴിക്ക് ജീവിതം നയിക്കുന്നവരാണ്, പിന്നെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതാണ് ഭാഗവതത്തില് കലിയുഗത്തിലുള്ള ജനങ്ങളെ കുറിച്ച് ഭാഗവതം 1-ാമത്തെ സ്കന്ധത്തില് 1-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പ്രായേണ അല്പായുസ സഭ്യ കലാവസ്മിൻ യുഗാജനവ മന്താസുമന്ത മതയ മന്തഭാഗ്യ ഹ്യുഭദ്രത എന്ന് പറയുന്നത്. അപ്പൊ കലിയുഗത്തിലുള്ള ജനങ്ങളുടെ ഇത് കലിയുഗം തുടങ്ങുന്നതിന് മുന്നാണ് ഭാഗവതം വന്നിരിക്കുന്നത്. അപ്പൊ അന്നേ തന്നെ പറയുന്നുണ്ട് കലിയുഗത്തിലെ ജനങ്ങള് ഇത്തരത്തിലുള്ള പോരായ്മകൾ ഉള്ളവരാണ് കലിയുഗത്തിലുള്ളവർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ സമയം നോക്കിയിട്ടും സന്ദർഭം നോക്കിയിട്ടും ഈ പറഞ്ഞ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈ മന്ത്രം ചെല്ലാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ നമുക്ക് ആർക്കും ചൊല്ലാൻ പറ്റില്ല ഭഗവാനെ. അപ്പൊ ആരിലും എന്തുണ്ടാവില്ല? ഭക്തി ഉണ്ടാവില്ല. ഭഗവാന്റെ നാമം ആർക്കും പറയാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് എന്ത് ചെയ്തു? ഈ വേദമന്ത്രത്തിൽ നിന്ന് ഈ ഹരേ കൃഷ്ണ ഹരേ രാമ മന്ത്രത്തിനെ റിലീസ് ചെയ്തു. വേദമന്ത്രത്തിൽ നിന്ന് മാറ്റിയിട്ടു. അതായത് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് എന്ത് ചെയ്തു? അതിന് ഹരേ രാമ മന്ത്രമാണ് എന്തിലുള്ളത്? വേദത്തിലുള്ളത് അല്ലെ? അതിനെടുത്ത് തിരിച്ചിട്ടു. അപ്പൊ അതെന്തായി? ആ മന്ത്രം റിലീസായി. മന്ത്രം ഹരേ രാമ മന്ത്രമാണ് വേദമന്ത്രം. പക്ഷെ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ അതെന്തായി? വേദമന്ത്രം അല്ലാണ്ടായി. പക്ഷെ അതിന്റെ എന്തുണ്ട്? അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നാമങ്ങളും ഇതിലും വന്നു. അപ്പൊ എന്തായി? നമുക്ക് ഇതിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ലാണ്ടായി. അപ്പൊ ഏത് സമയത്തും എല്ലാവർക്കും എപ്പോഴും ചൊല്ലാവുന്ന രീതിയിലായി മാറി എന്ത്? ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ രാമ മന്ത്രം ചൊല്ലണമെങ്കിൽ നമുക്ക് അതിനിപ്പോ നമ്മൾ ഗായത്രി മന്ത്രം നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കില്ല. ഇപ്പൊ നമുക്ക് ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എന്താണ്? നമ്മളൊരു എക്സസൈസ് ചെയ്യണ പോലെ ചെയ്തു പോകുന്നു എന്നല്ലാതെ ആ മന്ത്രത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. നമ്മളൊരു മന്ത്രം ചൊല്ലുന്നതിനാണ് അതിന്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാ. ആ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ആ ചിട്ടകൾ അനുസരിച്ച് ആ വിധി പ്രകാരം നമ്മൾ ചെയ്താലേ നമുക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് നമ്മളിപ്പോ ചെയ്യുന്നത് കൊണ്ട്
പ്രയോജനം ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പൊ ഭഗവാൻ നമ്മളോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ചിട്ടയോടുകൂടി ചെല്ലാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അത് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല കലിയുഗത്തില്. അതുകൊണ്ട് ഭഗവാൻ അത് നമുക്ക് എന്താക്കി തിരിച്ചിട്ടു? ഹരേ കൃഷ്ണ മന്ത്രമാക്കിയിട്ട് മാറ്റി തന്നു. അപ്പൊ നമുക്കത് എപ്പോഴും എല്ലാവർക്കും ചൊല്ലാവുന്ന രീതിയിലാക്കി അതിനെ മാറ്റി. അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം വരുന്നത്. അപ്പോ അത് ആരെ തന്നത്? ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭു ആയിട്ട് കലിയുഗത്തിൽ അവതരിച്ചിട്ടാണ് നമുക്കിത് തന്നത്. അപ്പൊ ഈ ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത് അത് മഹാമന്ത്രമാണ്. അത് വേദമന്ത്രത്തിൽ നിന്ന് റിലീസ് ചെയ്ത മന്ത്രമാണ്. വേദമന്ത്രമാണ് എന്ത്? ഹരേ രാമ മന്ത്രം. ഹരേ രാമ മന്ത്രം ചൊല്ലുന്നതിന് ആ ചിട്ടകൾ അനുസരിച്ച് ചൊല്ലുന്നവർക്ക് അത് ഓക്കെയാണ്. പക്ഷെ കലിയുഗത്തിൽ ആരും എന്തുണ്ടാവില്ല, അത് ചെയ്യാനായിട്ടുള്ള പറ്റാത്തത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ചൊല്ലാൻ സാധിക്കുന്നതാണ് എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? എന്നും നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാന്നുള്ളതാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനി അടുത്തതിൽ പറയുന്നു, യത്യഥാചരതി ശ്രേഷ്ഠ സത്തദേവേതരോജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയുകയാണ്. കാരണം അർജുനൻ ഇപ്പൊ ഇവിടെ എന്താണ്? യുദ്ധം ചെയ്യാതെ മാറി നിൽക്കാണ്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ നീങ്ങി നിൽക്കാണ് അല്ലെ. അപ്പൊ അർജുനനോട് പറയാണ്, ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും അതെന്താണ്? സാധാരണ ജനങ്ങൾ അത് അനുകരിക്കും. അപ്പൊ മാതൃകാപരമായ പ്രവർത്തികളിൽ അദ്ദേഹം കാണിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ആദരിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ ഇപ്പൊ യുദ്ധം ചെയ്യാതെ മാറി നിന്ന് കഴിഞ്ഞാൽ എന്താണ്? ജനങ്ങളും നിന്നെ അനുകരിക്കും. അപ്പൊ അത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ശ്രേഷ്ഠനായ വ്യക്തികൾ എന്ത് ചെയ്താലും അത് ജനങ്ങൾ അത് അനുകരിക്കും. മാതൃകാപരമായ പ്രവർത്തികൾ ചെയ്താലോ അവരത് ആദരിക്കുകയും ചെയ്യും. എന്നിട്ട് അർജുനനോട് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാണ്. പാർത്ഥ എന്താ പറയണത്? നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. എന്നിട്ട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഇപ്പൊ അർജുനനോട് പറയണം, എന്റെ കാര്യം നോക്കാം, എനിക്ക് എന്താണ്? എനിക്ക് 3 ലോകങ്ങളിൽ എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എല്ലാതും ആരുടെ നിയന്ത്രണത്തിലും അധീനതയിലുള്ളതാണ്? എല്ലാം ഭഗവാന്റെ അധീനതയിലുള്ളതാണ് അല്ലെ, നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഭഗവാന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഇല്ലാത്തതായിട്ടോ എനിക്ക് ആവശ്യമായതായിട്ടോ യാതൊന്നും തന്നെ ഇല്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്യുന്നു? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം ഭഗവാൻ ശ്രീരാമനായിട്ട് വന്ന സമയത്തും ശ്രീകൃഷ്ണനായിട്ട് വന്ന സമയത്തും ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാൻ ഒരു മകനായിരുന്നു, ഒരു ഭർത്താവായിരുന്നു, ഒരു പിതാവായിരുന്നു, ഭഗവാൻ ഒരു രാജാവായിരുന്നു അല്ലെ. അപ്പോ ഒരു മകന്റെ ഉത്തരവാദിത്തങ്ങൾ, ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്തങ്ങൾ, ഒരു രാജാവിന്റെ കടമകളെല്ലാം ആര് നിർവഹിച്ചു? ഭഗവാൻ നിർവഹിച്ചു കാണിച്ചു. അതിനുശേഷം ഇപ്പൊ പിതാവ് ദശരഥ മഹാരാജാവിന്റെ മരണശേഷം ആ കർമ്മങ്ങള് എല്ലാ കർമ്മങ്ങളും ആര് ചെയ്യുന്നുണ്ട്? ഭഗവാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മള് ബലികർമ്മങ്ങളൊക്കെ ആര് ചെയ്യുന്നു? ശ്രീരാമസ്വാമി ചെയ്ത് കാണിക്കുന്നുണ്ട് അല്ലെ. അതായത് ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തപ്പോ ആ മനുഷ്യൻ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ആര് ചെയ്ത് കാണിച്ചു? ശ്രീരാമസ്വാമി ചെയ്ത് കാണിച്ചു. അതേപോലെ തന്നെ ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ സ്വയം അവതരിച്ചപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? അച്ഛനെയും അമ്മയെയും രക്ഷിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു? ഇതൊക്കെ ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്തു? താൻ ആ ഒരു ജന്മം എടുത്തപ്പോ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഏതാണോ അതെല്ലാം ഞാൻ ചെയ്തു എന്നിവിടെ ഭഗവാൻ അർജുനനോട് ഓർമ്മപ്പെടുത്തി കൊടുക്കാണ്. ഇനി അടുത്തത് പറയാണെന്നിട്ട്, പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യത്തെ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തില് നമ്മളെ മിഥ്യാഹങ്കാരം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കുകയാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് ആരാണ്? ഞാനാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. ജീവാത്മാവ് സ്വയം ചിന്തിക്കുകയാണ്
ഈ പ്രവർത്തികൾ, ഈ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആരാണ് ചെയ്യുന്നത്? ഞാൻ തന്നെയാണ് ഈ പ്രവർത്തികൾ ചെയ്യുന്നതെന്ന് ജീവാത്മാവ് വിചാരിക്കുന്നു. പക്ഷേ സത്യത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതെല്ലാം നിർവഹിക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. അപ്പോ ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാലാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനോട് പറയാണ്, എന്നിട്ട് മയി സർവാണി കർമാണി സന്യാസാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധേ സ്വാവിഗതജ്വരഃ. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. എന്നിട്ട് അർജുനനോട് പറയാണ്, നീ നിന്റെ കർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യണം? എനിക്കായി അർപ്പിക്കണം. എന്നിട്ട് നീ എന്ത് ചെയ്യാ? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടു കൂടി ലാഭം ആഗ്രഹിക്കാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ നമുക്കൊന്നും പാടില്ല, നമുക്ക് ഒന്നും പാടില്ല. നമുക്ക് എന്ത് മാത്രം നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്യാന്ന് മാത്രമുള്ളൂ. നമുക്ക് അവിടെ എന്തിന്റെ ആവശ്യമില്ല? ലാഭേച്ഛ വേണ്ട. നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും നഷ്ടവും നോക്കണ്ട. ഉടമസ്ഥാവകാശ ബോധം അത് നമുക്ക് വേണ്ട. അലസതയും വേണ്ട. ഇല്ലാതെ നമ്മളോട് യുദ്ധം ചെയ്യാനാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയില്ലാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ ആരാണോ എന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ഈ സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നത്, അപ്പൊ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണോ, പിന്നെ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് ആരാണോ, അവർക്ക് എന്ത് സാധിക്കും? ഈ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നെല്ലാം മോചനം നേടാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയുള്ളവർക്കാണ് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നത്? ഒന്ന്, സ്വന്തം കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് നിർവഹിക്കുക. പിന്നെ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്നും മോചനം നേടാൻ സാധിക്കുമെന്നുള്ളതും ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. നേരെ മറിച്ച് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? യേതേതഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസഃ. തിരിച്ച് നേരെ മറിച്ച് അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് അനുസരിക്കാതെ ചെയ്യുന്നവരാണെങ്കിലോ അവരൊട്ടും അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണെന്ന് പറയുന്നത്. അവരെ മൂഢന്മാരായിട്ടും അറിവില്ലാത്തവരുമായിട്ട് കണക്കാക്കണം. മാത്രമല്ല പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങള് വിഫലമാക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ആരാണോ അസൂയയോട് കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നത് അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കുന്നത് ആരാണോ അവരെങ്ങനെയുള്ളവരാണ്? അറിവില്ലാത്തവരാണ്, മൂഢന്മാരാണ്. പിന്നെ അവര് പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് അവര് ചെയ്തിട്ടുള്ള അവരുടെ പ്രയത്നങ്ങൾ മുഴുവൻ എന്താണ്? അതൊക്കെ വിഫലമാകും. കാരണം അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം അവർക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എങ്ങനെയുള്ളവർക്ക്? ഭഗവാനോട് അസൂയയുള്ളവർക്ക്, ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കാത്തവര്, ഭഗവാനെ അനുസരിക്കാത്തവർക്ക് അവര് ചെയ്ത പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് അവര് ചെയ്ത എല്ലാ പ്രയത്നങ്ങളും വെറുതെ ആയി പോകുമെന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാ നിയോജിതഃ. അർജുനൻ ചോദിക്കാണ്, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാൽക്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, വാർഷ്ണേയ, എന്തുകൊണ്ടാണ് ഒരാൾക്ക് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും എന്ത് ചെയ്യാണ്? പാപം ചെയ്യേണ്ടതായിട്ട് വരാണ്. ഇപ്പൊ നമ്മളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ അത് ചെയ്യേണ്ടതായിട്ട് വരും.
അങ്ങനെ സംഭവിക്കും. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മ വിദ്യേനാമിഹ വൈരിണം. അപ്പൊ ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധവുമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ 3 ഗുണങ്ങൾ പറഞ്ഞില്ലേ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടാകുന്നതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് നമ്മളെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ കാമമാണ് എന്ത്? ഇഹലോകത്തിലെ ശത്രു. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, എന്താണ്, നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിന് ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമോഹം. സമോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം അല്ലെ, നമുക്ക് സർവനാശം സംഭവിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ അത് തന്നെ പറയുന്നത്, രജോ ഗുണം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടാകുന്നതും പിന്നീട് അതെന്തായിട്ട് മാറും? ക്രോധമായിട്ട് മാറും. ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമം, നമ്മുടെ ആ കാമമാണ്, ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കുന്നത്? പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മള് ഇന്നലത്തെ എക്സാമ്പിൾ തന്നെ പറഞ്ഞു, നമ്മളൊരു വീട് ഉണ്ടാക്കാനായിട്ട് അല്ല, ഒരു വണ്ടി മേടിക്കാനായിട്ട് പറഞ്ഞില്ല, ഒരു വലിയൊരു വണ്ടി മേടിക്കണം, നമ്മളെല്ലാം അതിനുള്ള പൈസ ഇല്ല. അപ്പൊ നമുക്ക് ആഗ്രഹം, അത്രയും ആഗ്രഹം നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നിയമവിരുദ്ധമായിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാം. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തികളൊക്കെ നമ്മൾ ചെയ്തു പോകാം. അത് എന്തുകൊണ്ടാണ്? നമ്മൾ ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മൾ അത് ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ ആ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് എന്താണ്? ഈ കാമം. കാമമാണ് നമ്മുടെ ഇഹലോകത്തിലെ ശത്രു എന്നുള്ളത് നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഈ കാമത്തെ എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ പറഞ്ഞു തരാണ്. ധൂമേനാമ്രിയതേ വന്യർയഥാധർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. അപ്പൊ ഈ ജീവാത്മാക്കളില് ഈ കാമത്തെ എങ്ങനെ ആവരണം ചെയ്തിരിക്കുന്നത് പറയണം. 3 തരത്തിലാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എങ്ങനെയാണ് പറഞ്ഞ? പുക തീയിന എന്ന പോലെയും, പൊടി കണ്ണാടി എന്ന പോലെയും, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഒന്ന് പുക തീയിൻ എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിന് വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ പറയണം. അപ്പൊ ഒന്നാമത്തത് പുക തീയിനെ എന്ന പോലെ. പുക തീയിനെ എന്ന പോലെ എന്ന് പറയുമ്പോ, പുക തീയിനെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരോടാണ് ഉപമിച്ചിരിക്കുന്നത്. മനുഷ്യരുടെ ഉള്ളിലെ ജീവാത്മാക്കളോടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത്. അതായത് ഒരു പുക നല്ല പുകയുള്ള തീ കത്തുമ്പോ നല്ല പുക ഫുള്ള് തീനെ കവർ ചെയ്ത് നിൽക്കുകയാണ് ആ പുകയാണെങ്കിലും ഒരു ചെറിയൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ പുക മുഴുവനും പോയിട്ട് തീ ആളിക്കത്തും. അതേപോലെയാണ് എന്ത്? മനുഷ്യരിലുള്ളിലെ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്ന ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തിരിക്കുന്ന ഒരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു സാധുസംഗം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കും? മനുഷ്യനെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്നും മാറാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ഭഗവത്ഗീത ക്ലാസ്സുകൾ കേട്ടു, കുറച്ച് ദിവസം നമ്മൾ കേട്ട് വരുമ്പോ തന്നെ നമുക്ക് അതിൽ മാറ്റം സംഭവിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ്, നമ്മളുടെ ഉള്ളിലെ ആ കാമം അത് മാറാനായിട്ട്, നമുക്ക് അതിൽ മാറി നമുക്ക് ആ സത്സംഗത്തിലൂടെ നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണ് എന്ത്? പുക തീയിനെ എന്ന പോലെ എന്നുള്ളൊരു ഉപമയോടെ കൊടുത്തിരിക്കുന്നത്. അടുത്തത് പൊടി കണ്ണാടി എന്ന പോലെ. പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുമ്പോ എന്താണ് അവിടെ? നമുക്കറിയാം, നമുക്കൊരു മുഖം നോക്കാനായിട്ട് ആ കണ്ണാടി, പൊടി പിടിച്ചിരിക്കുന്ന കണ്ണാടിയിൽ മുഖം നോക്കാൻ സാധിക്കില്ല. നമുക്കതെന്ത് വേണം? അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയാലേ നമുക്ക് മുഖം കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ അവിടെ ഒരു പരിശ്രമം നമുക്ക് അത്യാവശ്യമാണ്. അത് പക്ഷിമൃഗാദികളുടെ കാമ ആവരണം ചെയ്തിരിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പക്ഷിമൃഗാദികളുടെ കാരണം, ഈ പക്ഷിമൃഗാദികൾക്ക് എന്താണ്? അവർക്കൊരു പരിശ്രമം, അവർക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പരിശ്രമത്തിലൂടെ മാത്രമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് അല്ലെങ്കിൽ സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് വേണം? വീണ്ടും ഒരു പരിശ്രമം കൂടി അവിടെ ആവശ്യമായിട്ട് വരും. അതാണ് രണ്ടാമത്തത്. പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത് പക്ഷിമൃഗാദികളിലെ
കാമത്തെ, പക്ഷി മൃഗാദികളിൽ ആവരണം ചെയ്തിരിക്കുന്ന കാമത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തത് ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാല് നമുക്കറിയാം, ഒരു ഗർഭസ്ഥ ശിശുവിന് ഇളകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് എവിടെ ഇരിക്കുന്നത്, ഗർഭത്തിലിരിക്കുമ്പോൾ അല്ലെ. ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ച് അതിന് ഇളകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അതിന് വിചാരിച്ചാൽ പോലും അതിന് പുറത്തേക്ക് വരാൻ പറ്റില്ല ആണല്ലോ. കാരണം ഒരു നിശ്ചിത പീരീഡ് ഉണ്ട്, ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ആ ശിശുവിന് പുറത്തു വരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ അതിനൊന്ന് ഇളകാനോ പുറത്തു വരാനോ പോലും അതിന് സാധിക്കില്ല. അത് എന്തിനോടാണ് പറഞ്ഞത്? വൃക്ഷങ്ങളിലുള്ളിലെ ജീവാത്മാവിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. വൃക്ഷങ്ങളുടെ ജീവിതം പോലെ വൃക്ഷങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ കാമം ആവരണം ചെയ്തതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. കാരണം ഒരു വൃക്ഷം എങ്ങനെയാണ്? അതിനത് പ്രകടിപ്പിക്കാൻ പോലും സാധിക്കില്ല. ഒന്ന് പ്രകടിപ്പിക്കാൻ പോലും സാധിക്കാത്തതാണ് എന്ത്? വൃക്ഷങ്ങളുടെ ജീവാത്മാവിന്. എല്ലാത്തിലും എന്തുണ്ട്? നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, മനുഷ്യരിലും മാത്രമല്ല മൃഗങ്ങളിലും പക്ഷികളിലും വൃക്ഷങ്ങളിലും എല്ലാത്തിലും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. പക്ഷെ ഈ ജീവാത്മാവിന് അതിന്റെ ആ അവബോധം പ്രകടിപ്പിക്കാൻ പോലും സാധിക്കാത്തതാണ് എന്ത്? വൃക്ഷങ്ങളുടെ ജീവാത്മാക്കൾക്ക്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇപ്പൊ മനുഷ്യർക്കായാലും പക്ഷികൾക്കായാലും എല്ലാത്തിനും എന്ത് സാധിക്കും? അതവർക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ വൃക്ഷങ്ങൾക്ക് അതുപോലും സാധിക്കുന്നില്ല. അപ്പോ എന്തുകൊണ്ടാണത്? മരങ്ങളുടെ പറഞ്ഞത് ഏറ്റവും താഴ്ന്ന ലെവലാണ് അവരുടെ അവബോധം എന്ന് വെച്ചാല്, ഏറ്റവും താഴ്ന്ന ലെവലാണ്. അത് പ്രകടിപ്പിക്കാൻ പോലും അവർക്കത് സാധിക്കുന്നില്ല. അത് വൃക്ഷങ്ങളായിട്ട് ജന്മം എടുക്കുന്നത് എങ്ങനെയാണ്? അതിരറ്റ കാമപ്രകടനം മൂലമാണ് എന്തായിട്ട് നമ്മൾ ജന്മം എടുക്കുന്നത്? വൃക്ഷങ്ങളായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ നമ്മളെ ആ പൂർവ്വജന്മത്തിൽ അനുസരിച്ചാണല്ലോ നമുക്ക് ഓരോ ജന്മം കിട്ടുന്നത്. അപ്പൊ വൃക്ഷങ്ങളുടെ ജന്മം എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്? വൃക്ഷങ്ങൾ എടുക്കുന്നത് അതിരറ്റ കാമപ്രകടനം മൂലമാണ് എന്തായിട്ട് മാറുന്നത്? ഈ വൃക്ഷങ്ങളായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ വൃക്ഷങ്ങൾക്ക് കുറേ സമയം അവര് നിൽക്കേണ്ടതായിട്ട് വരും. അതിനുശേഷമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അവർക്ക് അടുത്തൊരു ജന്മത്തിലേക്ക് അല്ലെങ്കിൽ സാക്ഷാത്കാരം കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 3 തരത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. ഈ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്നത് ഒന്ന് പുകത്തീന എന്ന പോലെ എന്ന് പറയുന്നത് മനുഷ്യരുടെ ഉള്ളിലെ ജീവാത്മാക്കളും, പിന്നെ പൊടി കണ്ണാടി എന്ന പോലെ എന്ന് പറയുന്നത് പക്ഷി മൃഗാദികളുടെ ഉള്ളിലെ ജീവാത്മാക്കള് ആ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്നതും, പിന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറയുന്നത് എങ്ങനെയാണ്? വൃക്ഷലതാദികളുടെ ഉള്ളിലെ കാമത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യത്തെ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതാണെന്ത്? ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറയുന്നത് ഇത് 3 എണ്ണാണ്. ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. അപ്പൊ ഇത് എന്ത് ചെയ്യാണ്? ഇതിൽ കൂടി ഈ കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥ കാമത്തെ അതെന്ത് ചെയ്യാണ്? മറച്ചു വെക്കുകയാണ്. യഥാർത്ഥ കാമത്തെ മറച്ചു വെച്ചുകൊണ്ട് അതെന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ട്. അപ്പോ ഈ കാമം യഥാർത്ഥ ജ്ഞാനത്തെ, ശരിയായ ജ്ഞാനത്തെ ആവരണം ചെയ്ത് വെച്ചിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് ത്വമിന്ദ്രിയാണ്യാത്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ആദ്യം തന്നെ നമ്മളപ്പോ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഈ കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ നമ്മള് ഈ ജ്ഞാനത്തെ ഇല്ലാതാക്കുന്ന, ആത്മസാക്ഷാത്കാരത്തെ ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നമ്മള് നശിപ്പിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യഹൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ഏറ്റവും ഉന്നതനായിട്ടുള്ളത് ആരാണ് അവിടെ? ആരാണ്? ആത്മാവ്.
ആത്മാവ് അല്ലെ, ആത്മാവാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള. അപ്പോ ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് ജഡപദാർത്ഥം വെച്ചാൽ ശരീരം, ശരീരത്തിനേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയം. കർമ്മേന്ദ്രിയങ്ങളെക്കാളും മനസ്സ് ഉത്കൃഷ്ടമായത്, മനസ്സിനേക്കാളും ബുദ്ധി ഉത്കൃഷ്ടമാണ്, പിന്നെ ബുദ്ധിയേക്കാളും ഉന്നതനാണ് ആത്മാവ്. ഇപ്പൊ നമ്മളിവിടെ 5 കുതിരകളെ കാണുന്നുണ്ട്, ഒരു രഥം കാണുന്നുണ്ട്, ആ രഥത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ രഥം നിയന്ത്രിക്കുന്ന തേരാളി ഉണ്ട് അല്ലെ. അപ്പൊ ഈ 5 ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ 5 ഇന്ദ്രിയങ്ങളെയാണ് ഈ 5 കുതിരകളെ സൂചിപ്പിക്കുന്നത്. 5 ഇന്ദ്രിയങ്ങളാണ്. രഥം എന്ന് പറഞ്ഞാല് നമ്മുടെ ശരീരമാണ്, തേരെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. അതിലെ 5 ഇന്ദ്രിയങ്ങളാണ് 5 കുതിരകള്. പിന്നെ കടിഞ്ഞാണാണ് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതാണ് കടിഞ്ഞാൺ. പിന്നെന്താണ് പറഞ്ഞത്, ആ രഥം ഓടിക്കുന്ന തേരാളിയാണ് നമ്മുടെ ബുദ്ധിയാണ് തേരാളി. ആ രഥത്തിൽ ഇരിക്കുന്നത് ആരാണ്? ആത്മാവാണ് രഥത്തിലിരിക്കുന്ന യാത്രക്കാരൻ, ആത്മാവ്. ശരിക്കും എന്താ വേണ്ടത്? നമ്മളൊരു വണ്ടിയിൽ പോകുമ്പോ നമ്മുടെ ഇഷ്ടത്തിനാണോ വണ്ടി പോകേണ്ടത്, ആ ഡ്രൈവറുടെ ഇഷ്ടത്തിനാണോ വണ്ടി പോകുക? നമ്മളെ ഇഷ്ടത്തിന് അല്ലെ. അപ്പൊ നമുക്ക് പോകേണ്ടത്, ഇപ്പൊ ഡൽഹിക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് പറയും? എനിക്ക് ഡൽഹിയിൽ പോകണം, അപ്പൊ അയാൾ നമ്മളെ ഡൽഹിയിൽ കൊണ്ടുവന്നാക്കും. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് നമ്മള് വേറെ സ്ഥലത്തേക്ക് പോകില്ല. ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ പോകേണ്ട ആളെ കൽക്കട്ടയിൽ കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് ഡൽഹിയിലേക്ക് തന്നെ പോകണം. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ശരിക്കും പോകേണ്ടത് ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എന്ത് പ്രവർത്തിക്കേണ്ടത്? എല്ലാവരും, അതായത് ഈ രഥത്തിലിരിക്കുന്ന യാത്രക്കാരനാണ് ആത്മാവ് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ കുതിരകൾ പോകേണ്ടത്, അതായത് നമ്മളെ രഥം പോകേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുതിരകൾ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ പറയുന്നിടത്തേക്കാണ് ആര് പോകേണ്ടി വരുന്നത്? ആത്മാവ് പോകേണ്ടി വരുന്നത്. ഇന്ദ്രിയങ്ങൾ പറയുന്ന സ്ഥലത്തേക്കാണ് ആത്മാവ് പോകേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ ആത്മാവിന് യഥാർത്ഥ സ്ഥലത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ, ബുദ്ധിയുടെ സഹായത്തോടെ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അതല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് ആര് പോകണം? ആത്മാവിന് പോകണം. ആത്മാവ് ഇപ്പൊ ഡൽഹിക്ക് പോകേണ്ട ആത്മാവിന് ഇന്ദ്രിയങ്ങൾ പോകുന്നത് ഇപ്പൊ കൽക്കട്ടയിലേക്കാണെങ്കിൽ ആത്മാവിന് എവിടേക്ക് പോകേണ്ടി വരാണ്? കൽക്കട്ടയിലേക്ക് പോകേണ്ടി വരാണ്. നമ്മുടെ എല്ലാവരുടെ അവസ്ഥ അതാണ്. അപ്പൊ ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഡൽഹിയിലേക്ക് പോകണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ ഡൽഹിയിലേക്ക് പോകാനായിട്ട് തയ്യാറാകണം നമ്മൾ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ, ബുദ്ധിയുടെ സഹായത്തോടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങൾ പറയുന്നത് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കുക? ഈ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ആ ശരീരം തന്നെ, നമുക്ക് ആകെ രഥം തന്നെ നാശമായിട്ട് പോകാണ് ശരിക്കും ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 3ാമത്തെ അധ്യായം കർമ്മയോഗം. അതില് എന്താണ് മെയിൻ ആയിട്ട് നമ്മൾ കണ്ട പോയിന്റ്സ് ഇതിൽ പറഞ്ഞത്? അർജുനന്റെ സംശയം ഫസ്റ്റ് ചോദിക്കാണ് അല്ലെ. അർജുനൻ എന്താ ചോദിക്കുന്നത്? കർമ്മയോഗത്തെ കുറിച്ച്, അതായത് ജ്ഞാനം കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഈ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ എന്തായിട്ട് പറഞ്ഞത്? നമുക്കൊരിക്കലും കർമ്മം ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. കർമ്മം ഒഴിവാക്കാന്നുള്ളത് നമ്മൾ ഒന്നിനൊരു പരിഹാരമില്ല എന്നുള്ള ഭഗവാൻ പറഞ്ഞു. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. ആ കർമ്മം നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം ചെയ്യേണ്ടത്. അല്ല ഇപ്പൊ നമ്മൾ ഇത് ചെയ്യാതെ നമ്മൾ വെറുതെ സന്യാസം സ്വീകരിക്കാന്ന് വിചാരിച്ചാലും അതുകൊണ്ട് നമുക്ക് എന്ത് ലഭിക്കില്ല? പൂർണ്ണത ലഭിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. ഇപ്പൊ നമ്മള് ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ച് ആ ഗൃഹസ്ഥൻ തന്റെ ഉത്തരവാദിത്തങ്ങളൊന്നും മുഴുവനാക്കാതെ സന്യാസത്തിലേക്ക് കടന്നു എന്ന് വിചാരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾ ചിന്തിക്കുക എന്തായിരിക്കും? എന്റെ ഭാര്യ ഈ സമയത്ത് എന്ത് ചെയ്യായിരിക്കും? എന്റെ മക്കള് എന്തായിരിക്കും അവസ്ഥ? അങ്ങനെയായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒരിക്കലും നമുക്ക് എന്താണ്? നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും കടമകളും ഉത്തരവാദിത്തങ്ങളും മുഴുവനാക്കാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല?
സന്യാസത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. കാരണം എല്ലാവർക്കും വിധിക്കപ്പെട്ട കർമ്മം നിർവഹിച്ചേ പറ്റൂ എന്നുള്ളത് ഭഗവാൻ നമുക്കിവിടെ തീർത്ത് പറഞ്ഞുതരാണ്. പിന്നെ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഭഗവാനുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ സന്തോഷത്തിനായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊരു കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല, കർമ്മബന്ധനത്തിൽ നമ്മൾ പെടില്ല എന്നുള്ളത് പറഞ്ഞു. നമ്മുടെ ഉത്തരവാദിത്തമാണ്, ഒരു കടമയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക, ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ യജ്ഞശിഷ്ടം സമർപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് പാപത്തിൽ നിന്നും മോചനം നേടുന്നെന്ന് പറഞ്ഞു. അല്ല, ഭഗവാന് സമർപ്പിക്കാതെ കഴിക്കുന്നവര് പാപത്തെയാണ് ഭുജിക്കുന്നത് നമുക്ക് പറഞ്ഞു. പിന്നെ ആ യജ്ഞത്തിന്റെ ചക്രം നമ്മൾ പറഞ്ഞു അല്ലെ, യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. കാരണം ആ യജ്ഞങ്ങൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, മഴ മൂലമാണ് യജ്ഞങ്ങൾ കിട്ടുന്നത്. അപ്പൊ മഴ പെയ്താലാണ് നമുക്ക് എന്തുണ്ടാവുക, ധാന്യങ്ങൾ ഉണ്ടാവുക. ധാന്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ആരിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പിന്നെ 4 യുഗങ്ങൾ കണ്ടു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതായിരുന്നു, ധ്യാനം. പിന്നെ വന്നിട്ട് ദ്വാപരയുഗം, ത്രേതായുഗം വന്നപ്പോ യജ്ഞം, ദ്വാപരയുഗം വന്നപ്പോ വിഗ്രഹാരാധന, കലിയുഗം വന്നപ്പോ ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൽ പറഞ്ഞു, പിന്നത്തെ പറഞ്ഞ എന്താണ്, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടവനാണെന്ന് പറഞ്ഞു അല്ലെ. ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും ലോകം അതിനെ അംഗീകരിക്കുകയും ചെയ്യും, അത് പിന്തുടരുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്ത് ചെയ്യാണ്, എല്ലാം ചെയ്തു കാണിച്ചു. കാരണം എന്താണ്, ഇതേപോലെ തന്നെ മറ്റുള്ളവര് നമ്മളെ അനുകരിക്കുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഭഗവാനും അതെല്ലാം ചെയ്തു കാണിച്ചു എന്നുള്ളത് ഭഗവാൻ അർജുനനെ മനസ്സിലാക്കി കൊടുക്കാണ്. പിന്നെ എന്താണ് പറഞ്ഞ, ജീവാത്മാവിന്റെ ധാരണ എന്താണ്, എല്ലാ പ്രവർത്തികളും ചെയ്യുന്ന ഞാനാണെന്നാണ്. ശരിക്കും ആരാ ചെയ്യണത്, നമ്മുടെ ത്രിഗുണങ്ങള്, 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് അത് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഈ രഥത്തിനെ കുറിച്ച് പറഞ്ഞത്, ഇപ്പൊ ജീവാത്മാവ് വിചാരിക്കുന്നത് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന, പക്ഷെ സത്യത്തിൽ എവിടേക്കാ പോകുന്നത്, ആ ഇന്ദ്രിയങ്ങളാണ് കൊണ്ടുപോകുന്നത്. ഈ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ഈ ഗുണങ്ങൾ അനുസരിച്ചാണ് ഇതൊക്കെ പ്രവർത്തികൾ. നമുക്ക് വരുന്നുണ്ട് അധ്യായത്തില്, ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഓരോ പ്രവർത്തികളും വരുന്നത്. നമ്മള് തീരുമാനിക്കുന്നത് നമ്മൾ ആ ഗുണങ്ങളാണ്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, 3 ഗുണങ്ങള്. ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. ആ പ്രവൃത്തികൾക്കനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ആ പ്രവൃത്തികളാണ് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യിക്കും. നമ്മുടെ പ്രവൃത്തികൾ വരുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം ആ ഗുണത്തിന് അടിസ്ഥാനത്തിലായിരിക്കും. ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടും. നമ്മുടെ ചിന്തകളും എല്ലാം വരുന്നത് എങ്ങനെയാണ്, ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ പിന്നെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതനുസരിച്ചാണ് ഇന്ദ്രിയങ്ങള് പ്രവർത്തിക്കുക. സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി സാത്വികമായ കാര്യങ്ങൾ ചെയ്യും, തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തിയായിരിക്കും ചെയ്യുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഫലത്തിൽ ആസക്തിയില്ലാതെ ഭഗവാനിലെ വിശ്വാസത്തോടു കൂടി ഭഗവാന് ചെയ്യണം. അല്ലാത്തവർക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു, ആ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ചെയ്യുന്നത് കൊണ്ടൊന്നും യാതൊരു ഗുണം ഉണ്ടാവാൻ പോണില്ല എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മളോട് പറഞ്ഞു, നമ്മൾ പാപം ചെയ്യുന്നതിന്റെ കാരണം കാമമാണെന്ന് പറഞ്ഞു. കാമമാണ് എല്ലാറ്റിനും കാരണം. ആ കാമത്തിന്റെ ഇരിപ്പിടം പറഞ്ഞു, ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി. ഇതാണ് നമ്മുടെ കാമത്തിന്റെ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതാണ്, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങളല്ലേ. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, അതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ മോചിപ്പിക്കാനായിട്ട്, മാറ്റാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടാണ് നമുക്കിത് സാധിക്കുക. ഇല്ലെങ്കിൽ നമുക്കറിയാം, ഈ കാമം കൊണ്ട് നമുക്ക് എന്തായിട്ട് മാറും, നമ്മൾ ഇന്നലെയും പഠിച്ചു അല്ലെ, കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. നമുക്കവിടെ സംഭവിക്കുന്നത് ക്രോധം വരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, അതിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഈ കാമത്തിനെ ആവരണം ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. പുക തീയിനെന്ന പോലെ, പിന്നെ പുക തീയിനെന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, പിന്നെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അപ്പൊ നമ്മൾ പറഞ്ഞു, ആദ്യത്തത് മനുഷ്യരുടെ ജീവാത്മാക്കൾ. നമുക്ക് പെട്ടെന്ന് എന്ത് സാധിക്കും, നമുക്കൊരു സത്സംഗം കിട്ടിക്കഴിഞ്ഞാൽ, നമുക്കൊരു സാധുസംഘം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ പക്ഷിമൃഗാദികൾക്കാണെങ്കിൽ ആ കാമത്തെ ആവരണം ചെയ്തിരിക്കുന്ന കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് വീണ്ടും ഒരു ശ്രമം വേണ്ടി വരും. മൂന്നാമത്തത് വൃക്ഷലതാദികളെ സംബന്ധിച്ചാണെങ്കിലോ അവർക്ക് വളരെയധികം സമയം വേണ്ടി വരുന്നു. മാത്രമല്ല അവർക്ക് അതിനൊരു നിശ്ചിത അളവ് വരെ അവരത് കാത്തിരിക്കേണ്ടി വരും. കാരണം അവരുടെ അവബോധം എന്ന് പറഞ്ഞാല് അവർക്ക് പ്രകടിപ്പിക്കാൻ പോലും സാധിക്കുന്നതല്ല. മനുഷ്യരുടെ പോലെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ പോലെ പ്രകടിപ്പിക്കാൻ പോലും സാധിക്കുന്നതല്ല ആർക്ക്, വൃക്ഷലതാദികളുടെ അവബോധത്തിൽ നമ്മൾ കണ്ടു.
പിന്നെ ഇതിനൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നമുക്ക് ജയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? മനസ്സെന്ന് പറഞ്ഞു. മനസ്സിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധിയേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ആത്മാവ് എന്ന് പറഞ്ഞു. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടത്തിന് നമുക്ക് നടക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. മനസ്സിന്റെയും ബുദ്ധിയുടെയും സഹായത്തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് ഭഗവാൻ എന്താണ് മെയിനായിട്ട് പറഞ്ഞു തന്നത്? നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ഒരിക്കലും ഉപേക്ഷിക്കാനുള്ളതല്ല. അത് ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ബന്ധനങ്ങൾ ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു ചെയ്യുന്ന കർമ്മം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്.